2019 20 വർഷത്തേക്കുള്ള പ്രൊജക്ടുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ പ്രവർത്തനസമിതി യോഗം ചേർന്നിട്ടുള്ളത്. ആദ്യമായ യോഗം എന്ന നിലയിൽ സർക്കാർ നിശ്ചയിച്ച പ്രകാരം ഒക്ടോബർ 2 കൂടുകയും അതിന്റെ ഭാഗമായി ഇന്ന് എല്ലാ അഭിഭാഷകരെയും വിളിച്ചു ചേർത്തുകൊണ്ടാണ് ഇന്ന് യോഗം ചേർന്നിട്ടുള്ളത്. നമ്മുടെ വസുനഗരസഭയുടെ മൊത്തത്തിലുള്ള വികസന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാ മേഖലയും ഉൾക്കൊണ്ട് വർക്കിംഗ് ഗ്രൂപ്പിൽ ഉരുത്തിരിഞ്ഞു വരുന്ന പ്രധാനപ്പെട്ട വർക്കുകളായാലും മറ്റു കാര്യങ്ങളായാലും എല്ലാം ഉരുത്തിരിഞ്ഞു വന്ന് ഇന്നത്തെ വർക്കിംഗ് ഗ്രൂപ്പിൽ തീരുമാനമെടുക്കുകയും അതുപോലെ തന്നെ 2018 മുതൽ 2018 വരെയുള്ള വാർഡ് സർവ്വ 38 വാർഡുകളിൽ വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചിരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ ഉരുത്തിരിയുന്ന എല്ലാ വാർഡുകളിൽ നിന്നും ആൾക്കാരുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ അതിനൊക്കെ തീരുമാനമെടുത്ത് കരട് രേഖ തയ്യാറാക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. 2019-20 വർഷത്തെ പദ്ധതിയാണെങ്കിലും അതിനുള്ള അണ്ടർവേർഡ് ഫണ്ടിന്റെ കാര്യത്തിൽ കറക്റ്റ് റിപ്പോർട്ട് വരാത്തിടത്തോളം നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കരട് രേഖ തയ്യാറാക്കി വെക്കുക, അതിനുശേഷമേ അതിനുള്ള പുകവില ഒക്കെ എത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുമായി ബന്ധപ്പെട്ട് എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകുമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നടപ്പ് സാമ്പത്തിക വർഷമായ 2018-19 ചുമ ഇതിനകം തന്നെ ചെലവഴിച്ചു കഴിഞ്ഞു. 2019-20 വിവിധ ഫ്ലോസിലായി ഉദ്ദേശം 16 കോടി രൂപയുടെ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യം ലൈഫ് പദ്ധതിക്ക് 20%, ഉൽപ്പാദന മേഖലയ്ക്ക് 10%, ശുചിത്വം മാലിന്യ സംസ്കരണ ജല സംരക്ഷണം 15%, പാർപ്പിടം 40%, ബന്ധാടവ പദ്ധതി 10%, കുട്ടികൾ ഭിന്നശേഷിയുള്ളവർ വയോജനങ്ങൾ പരിഹരിക്കുക മറ്റ് ദുർബല വിഭാഗങ്ങൾക്കായി 10%, PMAY ആശ്രയ ഇൻഫർമേഷൻ കേരള മിഷൻ സർവശിക്ഷ അഭയം അംഗൻവാടി ഡോക്ടർമാരുടെ ഹോമിലും എന്നീ മേഖലകളിലും നിർബന്ധം തുക വളരെയെത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഇതുവരെ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ബഡ്ജറ്റ് പ്രഖ്യാപനം നടത്തിയാൽ മാത്രമേ നമുക്ക് എത്ര തുക കിട്ടുമെന്ന് അറിയാൻ പറ്റുള്ളൂ. അതനുസരിച്ച് വേണം നമുക്ക് കരട് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഈ വർക്കിംഗ് റിപ്പോർട്ട് എത്തിച്ചാൽ എല്ലാവരും ഹാർദവമായി ചോദിച്ചുകൊള്ളു. റിപ്പോർട്ട് വൈസ് ചെയർമാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി സെക്രട്ടറി കാസർഗോഡ് മുനിസിപ്പാലിറ്റി, കൗൺസിലർ ദിനേശൻ, ഇന്ന് വിശിഷ്ട വ്യക്തികളെ കൗൺസിലേഴ്സ്, പിന്നെ ഒരു വാർഡ് എന്ന് പറഞ്ഞാൽ 1995 മലയാളത്തിൽ കുറച്ച് പറഞ്ഞാൽ എക്സ്ക്യൂസ് ചെയ്യണം. പ്രക്രിയ നമ്മൾ തുടങ്ങിയിരിക്കുന്നത് അമെൻമെന്റ് വന്നതിന് ശേഷമില്ലേ. പവർ ടു ദ വാർഡ്, ജനങ്ങൾ ഒരു ഇംപ്ലിമെന്റിംഗ് ഏജൻസി, ജനങ്ങളെ റെപ്രസെന്റേറ്റീവ്. അപ്പൊ ഓരോരു വാർഡിന് അവർക്ക് അതിന്റെ പ്രയോറിറ്റി, അതെല്ലാം ഗ്രാമസഭയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത്. അപ്പൊ ഇന്ന് അതിന്റെ പ്രക്രിയ ബന്ധപ്പെട്ട സെക്രട്ടറി നിങ്ങൾക്ക് പറഞ്ഞു. ഇതിന്റെ പഴയ അനുഭവം ഗവൺമെന്റ് ഫിഗർ തന്നിട്ടില്ലെങ്കിൽ ഒരു ടെൻറ്റേറ്റീവ് ഫിഗർ തന്നിട്ടുണ്ട്. മുനിസിപ്പൽ ലെവലിൽ ഇല്ല വർക്കിംഗ് ഗ്രൂപ്പ് ഫോർമേഷൻ, നമ്മളൊരു എത്ര സെക്ടർ അലോക്കേഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കൂട്ടായി കൗൺസിലർ പ്രത്യേകമായി എന്ത് വേണം. ചിലപ്പോ എമൗണ്ട് മാത്രമേ, ഒരു ഉദാഹരണം പറയാം, 5 ലക്ഷമോ ഈ കരടില് അലോക്കേഷൻ ആക്കി നമുക്ക് ഏറ്റെടുക്കാം ഏത് പ്രയോറിറ്റി.